find the right words, and there's no way this is real life. There's no telling you're the right girl, so I can only say that it feels right. It feels right, it feels right, yeah. I can only say that it feels right. It feels right, it feels right, yeah. I can only say that it feels right. Chichi? Chichi? Chichi, enne help you, Chichi. Chichi, enne kere patthiru anna saayikyo. Oru mara rogam pidi vettu nadakkunna oraala. Ee asukam kaarana ente appuppane ippo Africa il museum ethi stuff eythu vechekku. Ee Chichi, anna saayikyo, Chichi. Ee Chichi. அண்ணா நீங்கள் இங்கே ஒற்றைக்கு இறந்து நம்ம காக்க ஒத்துவண்ணா அண்ணா என்ன வந்து சைடு இருத்து அண்ணா அண்ணா என்ன கூட கொண்டு வர அண்ணா ஒன்றும் கொண்டு வண்ணா எந்தும் அண்ணா எவட அண்ணா இது மேடிச்சு அவட எந்தோ அவட எங்க அண்ணன் அண்ணன் பேர் எந்து அவட சென்று பறந்தா எந்த எந்த வரண்ட பறக்கிற சாணம் எந்த இதுன்ற பேரெந்தோ பறக்கிற ஜீவியோ அண்ணா இதுனே இல்ல அண்ணா இதுல தீ வரல சாணம் வந்து இங்கே கறக்கி இல்ல ராகம் கூட அண்ணா சோட நாரங்கள மேடிச்சர் அண்ணா கொண்டு வண்ணா அண்ணா என் அச்சனை கண்டிட்டு பத்து வருஷம் அண்ணா அங்கே அவட ஆப்பிரிக்கல பிடிச்சு ஸ்டெப் செய்து வச்சண்ணா எங்க குடும்பரேட்டி அசுகம் உண்டாண்டு பிடிச்சிட்டே போனா ஒன்றும் கொண்டு வண்ணா அண்ணா எந்த அண்ணா இல்ல அண்ணா இவ்வளோ அண்ணா அதை இவ்வளோ பறந்து வந்தே அண்ணா அண்ணனை கண்டப்போ எங்க தோணி எப்படினாலும் இங்கே பறத்தி கொண்டு போய் தந்தோம் மாறியில் அண்ணா நடக்கானாங்க காலுண்டல்லோ அது வச்சு நடந்த போயா போரு எந்தினாண்ணா இது வச்சு போனே அண்ணா அதுகொண்ட பதினொன்று இவட லைனாக போனே அடி போயில் வவ்வாலு தூங்கி கிடக்க நினைக்க கிடக்கும் பரவாயில்ல ஞாபகம் என்ன கொண்டு போயிருந்தேன் ஞாபகம் கரண்ட் கம்பி எடுத்துரு அண்ணா அவட பதினொன்று கேவி போய் கிடக்கும் அண்ணா அதுகொண்டா அது தண்ணே அண்டா பதினொன்று கேவி போய் கிடக்கும் வாண்ணா நமக்கு போய் கிடந்து காணிச்சு கொடுக்கண்ணா பதினொன்று கேவி சும்மா ஒன்று அவர் இவரையொக்கே களியாக்குண்ணா நமக்கு பதினொன்று கேவி போய் கடந்து காணிச்சு கொடுக்கண்ணா அண்ணா பறத்தண்ணா அண்ணா வீ வீண் எந்தேரும் பற்றி கஞ்சா ஞாபகம் கொண்டு போகும் போடி அண்ணன் தைரியாய்ட்டு பறத்து இட இயாளாள் ஷல்யம் வந்துட்டு ஓடி இது குறை நேரம் இங்கே பறத்துனு இது பறந்து வண்டலோட்டு போவோ என்னட்டு எனக்கே காலி கேறி பிடிக்க அண்ணா ஏன் பிராவும் கட்டும் அண்டா ஏ மாறிக்கட சகோதர என்னையும் கொண்டு போகும் ஆண்டா போகணும் இங்கே பறத்த அறியாதான் திரிக்கும் நீங்க எங்கட குளிக்கா தானே அது ப்ரோ ப்ரோ ஞான ஒரு ஹெல்ப் வச்சு ப்ரோ நீங்க இறக்கல ஆக்சுவலி எந்த பாரம்பரியம் எங்கே ஒரு அசுகம் உண்டு கேட்டோ எங்க இங்கே ஒரு அசுகம் உண்டு அப்போ இது வந்து மருந்தோ எந்த சிகிச்சை வந்து எவடையிலும் கிட்டு அறியல கைனகோமாஸ்டி ஆக்சுவலி எந்த ஃபாதர் உண்டல்லோ பிள்ளைக்காரன் இப்போ ஆஃப்ரிக்கையில் ட்ராப்டாக ஈ ஒரு அசுகம் காரணம் பிள்ளைக்காரனை அவட மியூசியத்திலே பிடிச்சு பயங்கர பிரச்சனங்களே இது எந்தெங்கிலும் ஞான ஒருபாடு டோக்டேர்ஸினே கண்டு இவடன இவடன அதாவது எனிக்கு ஏர்போர்ட்டில் ஒன்று எனிக்கு இதே குறித்து ஒன்றும் அறியல செக்யூரிட்டி ரீசன்ஸ் எந்தெல்லாம் பிரச்சனங்களுண்டோ நோ ஐடியா நமக்கு நீங்கள் இவடையாணோ இவட அடுத்துள்ளாணோ இவட நமக்கு அடுத்த போர்ட்டு வழி வல்லும் போகன் சாதிக்கும் அல்லல்லே ഞാൻ ട്രിവാൻഡ്രത്തെ എയർപോർട്ടിൽ പോയി നോക്കി അവരെന്നെ കയറ്റി വിട്ടില്ല അവർ നോക്കിയിട്ട് ഇത് വേറെന്തോ എന്നൊക്കെ പറഞ്ഞ് ആക്ച്വലി എനിക്കിത് എനിക്കെന്ത് നടത്തുന്നത് ഇത് ചൈനയെ വെച്ചാൽ തോന്നുന്നു എനിക്ക് ചൈനയിൽ ഞങ്ങളെ ഒരു ട്രാവൽ ചെയ്യുന്ന ഒരാളാണ് ആ ടൈം തൊട്ട് എനിക്ക് സ്റ്റാർട്ട് ചെയ്തത് അവിടെ വെച്ച് ഇൻഫെക്റ്റ് ആയതാണെന്ന് എന്ത് നടത്തുന്നത് പക്ഷേ എൻ്റെ ഫാദറിന് ഇങ്ങനെ ഉണ്ടായിരുന്നു അറിയത്തില്ല ഓക്കെ താങ്ക് യു
ചേച്ചി ക്യാമറ തോണ്ടിരിക്കുന്ന ചേച്ചി കണ്ടിട്ട് പോയിച്ചി ഒരു ഹായ് കാണിച്ചിട്ട് പോയിച്ചി നമ്മളൊക്കെ ഇങ്ങനെ ഒരു ഒരു കമ്പനിക്കാരായിട്ട് ഇങ്ങനെ പെണങ്ങല അണ്ണ അണ്ണ വേണമെങ്കിൽ ഒരു ഗിഫ്റ്റ് ആയിട്ട് ഇതേ അണ്ണ കൊണ്ടുപോയി അണ്ണ ഇതേ അത് വെച്ച് ഇത് ചുമപ്പ് ഇത് വെള്ള ആരെങ്കിലും വരുമ്പോ ഇതിങ്ങനെ കത്തിച്ച് കാണിച്ചാൽ മതി ഇതിങ്ങനെ കാണിച്ചു അണ്ണ ഒരു ഹായ് കാണിക്കണ്ണ അവിടെ ക്യാമറ കൊണ്ടു ഹായ് കാണിച്ചു ബ്രോ ബ്രോ ജസ്റ്റ് വൺ മിനിറ്റ് ബ്രോ ബ്രോ പ്രാങ്ക് ഷോസ് ഒക്കെ കാണുമോ ബ്രോ എനിക്ക് മനസ്സിലായി അതുകൊണ്ട് പ്രാങ്ക് ഷോ ആയിരുന്നു ബ്രോ കെ എൽ പ്രാങ്ക് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലെ ബോയ് വിത്ത് ബൂസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രാങ്ക് ഞാൻ അങ്ങോട്ട് വന്നപ്പോ കണ്ടായിരുന്നു അവിടെ ഇന്ന് ക്യാമറ ഉണ്ടോ ചോദിച്ചത് ഇവിടെ ഇല്ല അന്ന് ആണല്ലേ ബ്രോ താങ്ക്സ് ബ്രോ ഒരു ഹായ് എന്റെ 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 പേര് കിച്ചു കിച്ചു മച്ചാൻ വരെ ഞങ്ങളുടെ നിന്ന് ഈ ക്ലിപ്പ് മിസ്സായിപ്പോ കേട്ടോ റിക്കവർ ചെയ്യാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് എപ്പോൾ റിക്കവർ ആവുന്നോ അപ്പോൾ നമ്മളിത് പുതിയൊരു എപ്പിസോഡ് ആയിട്ട് ഇട്ടിരിക്കും എന്തായാലും ഞങ്ങളോട് എല്ലാവരും ക്ഷമിക്കണം ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു പക്ഷേ കിട്ടി ഇപ്പോൾ മച്ചാൻ വരെ നമ്മൾ ഇന്ന് കൊല്ലത്ത് വന്ന് ബോയ് വിത്ത് ബൂപ്സിൽ നിന്നുള്ള പബ്ലിക് റിയാക്ഷൻ്റെ പ്രാങ്കാണ് എടുത്തിരിക്കുന്നത് ഇന്നിപ്പോൾ കുറച്ച് പേരെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കാരണം എന്താണെന്ന് ഇപ്പോൾ കാണിച്ചുതരാം ആ ക്യാമറ ഒന്ന് തിരിച്ച് കാണിച്ചോട് ബീച്ച് ഒന്ന് കാണിച്ചോട് കൊല്ലം ബീച്ചാണ് ഈ കിടക്കുന്നത് കൊറോണ കാരണം ആരും പുറത്തിറങ്ങുന്നില്ല എവിടെയും വരുന്നില്ല നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് ചിന്തിക്കുന്നേ പറയുന്നതുണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല ഇങ്ങനെ ചെയ്യുന്നില്ല അതാ ഇതാണ് പക്ഷേ സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കണം ഇത്രയൊരു കഠിനമായ സിറ്റുവേഷനിൽ നിന്നാണ് നമ്മൾ ചെയ്യുന്നത് ഒരാൾ പറയുന്നിട്ട് ഞാൻ ഇങ്ങനെ സിറ്റുവേഷനാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിന് റൈറ്റ് ഇല്ല ഞങ്ങളെ എൻ്റർടൈൻ ചെയ്യിക്കേണ്ട ജോലി എന്നൊക്കെ പറയുന്നിട്ട് എന്നാൽ അങ്ങനെ പറഞ്ഞ കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല പക്ഷേ ഈ ഒരു അവസ്ഥയിൽ ഇത്രയും രാവിലെ 8 മണി തൊട്ട് വൈകുന്നേരം ഇപ്പോൾ എത്ര മണിയായി അതുകൊണ്ട് 5:30 5:30 വരെ ഒന്നും കഴിക്കാതെ ഒരു തുള്ളി വെള്ളം കുടിക്കാതെ ഈ റോഡിൽ ഇറങ്ങി എടുത്തിട്ടാണ് നിങ്ങൾ ഈ കാണുന്ന 10 അല്ലെങ്കിൽ 15 മിനിറ്റ് അല്ലെങ്കിൽ 8 മിനിറ്റ് വീഡിയോ കാണുന്നത് തമാശ അല്ല വളരെ സീരിയസ് ആയിട്ടോ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത് അപ്പം ചില കുറവുകളൊക്കെ വരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മളോടൊക്കെ ക്ഷമിക്കണം കാര്യം ഇന്ന് അവസ്ഥ എങ്ങനെയായിപ്പോയി പിന്നെ ഞാൻ ഒരു സന്തോഷവാർത്ത പറയാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒന്നും കിട്ടുന്നില്ല എന്നുള്ള പരാതി വേണ്ട ഇനിയും തൊട്ടുള്ള നമ്മുടെ പ്രൊമോഷൻസിന് ഞങ്ങൾക്ക് കിട്ടുന്ന പൈസയിൽ നിന്ന് 1% നമ്മൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഏറ്റവും നല്ല രീതിയിൽ കമൻ്റ് ഇടുന്ന ഒരാൾക്ക് കൊടുത്തിരിക്കും എപ്പോഴൊക്കെ പ്രൊമോഷൻ ചെയ്യുന്നു ആ പ്രൊമോഷൻ്റെ പൈസയിൽ നിന്ന് നമ്മളൊരു ഭാഗം കൊടുത്തിരിക്കും അത് ആരാന്ന് തന്നെ ഞാൻ അടുത്ത് ഓരോ പ്രൊമോഷൻ വരുന്ന വീഡിയോയിൽ അങ്ങനെ ചെയ്ത് അത് സെലക്ട് ചെയ്തിട്ട് ഞാൻ അനൗൺസ് ചെയ്തായിരിക്കും എന്തായാലും മറ്റേ മറ്റേ നമ്മുടെ മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം അവസ്ഥകളൊക്കെ ഉണ്ടാണ് പുള്ളേ ഇങ്ങനെയൊക്കെ ആയി പോകുന്നത് നമ്മളല്ലാതെ ചെയ്യാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല ഒന്നാമത് ചൂട് അതിൻ്റെ കൂടെ ആളില്ല നിയമങ്ങൾ ഇപ്പം തന്നെ ഞങ്ങൾക്ക് ഒരുപാട് പൈസകൾ പെറ്റി അടിച്ചിപ്പോൾ ഞങ്ങളുടെ അതിന് പോയി ഇത് ചെയ്യാൻ ഇറങ്ങിയേക്കുന്നുണ്ട് കുറേ പെറ്റി പോയി അപ്പോൾ എല്ലാം നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് എല്ലാവരും പറയാം ഞങ്ങൾക്ക് പൈസ കിട്ടുന്നു എന്ത് കിട്ടുന്നു പൈസ ഒന്നും നിങ്ങൾ വിചാരിക്കുന്ന കണക്കൊന്നും ഞങ്ങൾക്ക് ആരും ഏൺ ചെയ്യുന്നില്ല ഞങ്ങളിത് എൻ്റർടൈൻ ചെയ്യിക്കുക ഒരു സന്തോഷം നമുക്കൊരു സന്തോഷം നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിക്കുന്ന എന്താ ഒരു സുഖം ഒരു പ്രത്യേക ഫീലുണ്ട് അതിനുവേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത് എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ഇനിയും വേണം ഇനി നമുക്ക് മുന്നോട്ട് പോകണം 2 ലക്ഷം അടുക്കാറായി ഇവിടെ മച്ചാമാരൊക്കെ ആഞ്ഞ് ശ്രമിച്ചാൽ നമ്മൾ 2 ലക്ഷം കടന്ന് ഇനിയും മുന്നോട്ട് പോകും എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നവരുമായി ഡിയർ ഫ്രണ്ട്സ് ബൈ ബൈ